BJP Adiyathil vannu Madhya Pradeshil 3 pere beef kaivasham vechu enna peril kettittadichirundu stigal anakam endanu parayalu tattalam cheythu tattalam pakshe endu kaaranam namak arillallo seriyallo endondo adichennulla avaru avaru tettiyidundo illo nammal arilla verum paper report mathram namak kittunnullu tattalam sirikkathu വിഭവങ്ങം എന്നും കഴിക്കാൻ അവകാശം ഉണ്ടല്ലോ നമുക്ക് പറ്റാണെന്നുള്ള അഭിപ്രായം എന്താണ് ബി ജെ പി സർക്കാരിനോട് താങ്കൾ പറയാനുള്ളത് നല്ല അഭിപ്രായം ബി ജെ പി സർക്കാരിനോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് നല്ല നല്ല ഭരണം ഇതുവരെ കാഴ്ചവെച്ചത് ഇതേമാതിരി തുടർന്നു പോകണം തന്നെ എനിക്ക് പറയാനുള്ളത് ഇതുപോലെ അടിയൊക്കെ വാങ്ങിയിട്ട് അടികളല്ല കാരണം എന്നെങ്കിലും കറപ്ഷൻ ഇല്ലാത്തൊരു ഭരണം അതിന് മറ്റേ യു പി എ ഗവൺമെൻറ് വന്നപ്പോൾ കറപ്ഷൻ ആയിരുന്നു അവിടെ 2G മറ്റോ എല്ലാം കറപ്ഷൻ ആയിരുന്നു ഇത് അങ്ങനെയൊന്നുമില്ല കറപ്ഷൻ ഇല്ല ആൾക്ക് ബീഫിൻ്റെ പേരിലുള്ള ഭരണം വേണ്ട ആരും അതിനുള്ള സൗകര്യം എല്ലാവർക്കും സൗകര്യമുള്ള സൗകര്യം ഉണ്ടാവണം എന്നുള്ള ആഗ്രഹമാണ് കാരണം നമ്മൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മളെ കേരളത്തിലെ കാരണം വെച്ചാൽ ബി ജെ പി ഒരിക്കലും കയറൂല ഒന്നെങ്കിൽ എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് അത് ഈ കേരളത്തിലേക്ക് നടക്കുന്ന കാര്യങ്ങൾ അതേ ഉള്ളൂ പുറമേ നാരിയെപ്പറ്റി നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല കേരളത്തിൽ ഒരിക്കലും ബി ജെ പി കയറൂല ഒരു ഭരണത്തിലെത്തൂല അത് 100% ഉറപ്പാണ് അവിടെ ചെയ്ത കാര്യങ്ങൾ വെച്ചാൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായി അടി കിട്ടുന്ന ഒരു കേസ് തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത് ഏതൊരുത്തം ചെയ്താലും അവിടെ ഇപ്പോൾ ചെയ്തു എന്ന് പറഞ്ഞില്ലേ അത് നമ്മുടെ നാട്ടിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാട്ടുകാരായ ഒറ്റ ഒരുത്തനും കണ്ടു വെക്കുകയില്ല അത് ചെയ്യുന്ന കാര്യം സമ്മതിക്കില്ല നമ്മുടെ നാട്ടുകാർ പ്രതികരിക്കുകയുള്ളൂ അതിനെ ഒരിക്കലും ബി ജെ പിനെ ഒരിക്കലും നമ്മുടെ നാട്ടുകാർ സമ്മതിക്കില്ല കാരണം കേരള നാട് നമ്മുടെ നാടാണ് അത് ബീഫിൻ്റെ പേരിൽ ഒരാൾ കൊല്ലാനും അടിക്കാനും പറ്റില്ല ബീഫ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന സാധനം അത് അല്ലേ അതിന് ചെയ്യാൻ പാടില്ല ചെയ്ത് തെറ്റാണത് അതേ അതെവിടെയാണ് മധ്യപ്രദേശ് അവന്മാരെ വോട്ട് കൊടുത്തല്ലേ കൊടുക്കട്ടും വോട്ട് കൊടുത്ത അവരില്ലേ അവരടി കൊള്ളണം കൊള്ളട്ടും കുറേ അടി കൊണ്ടൊന്ന് ഒരു ഒരു തെറ്റില്ല അത് നല്ല അവന്മാർ വോട്ടും കൊടുത്ത് അവർ തന്നെ അടി കൊള്ളണം ആയിക്കോട്ടെ അത് നമ്മളിപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ 5 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെതിരെ തെരഞ്ഞെടുപ്പിന് ബി ജെ പി സർക്കാരിൻ്റെ ക്യാമ്പയിനായിട്ടും കൊണ്ടുവന്നത് ഇത് തന്നെയാണ് പക്ഷേ എന്താ ചെയ്യുക നോർത്ത് ഇന്ത്യ സെയിം റിസൾട്ട് തന്നെയാണ് കൊടുത്തത് സെയിം സർക്കാരിന് തന്നെ അത് അധികാരത്തിലെത്തിയിട്ടുണ്ട് അപ്പം ജനങ്ങൾക്ക് വീണ്ടും അതേ ചെറുത്ത് കൽപ്പ് തന്നെ തുടരുക നെക്സ്റ്റ് ഇയർ അല്ലെ അടുത്ത 5 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് ഒരു പുതിയൊരു സർക്കാരിലേക്ക് നീങ്ങാന്നാണ് വിശ്വസിക്കുന്നത് ബി ജെ പി വന്നുകൊണ്ട് ഇനി ഇതൊക്കെ തന്നെ സംഭവിക്കും കാരണം അവർക്ക് വീണ്ടും അധികാരം കിട്ടിയില്ലേ എന്തും ചെയ്യാനുള്ള ലൈസൻസായി അത്രയേ ഉള്ളൂ കേരളം മാത്രം അതിൽ നിന്ന് രക്ഷപ്പെട്ടു നമ്മൾ മലയാളികൾക്ക് ആ ഒരു എന്താ മതേതരത്വവും എല്ലാ കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ബുദ്ധിയുള്ളതുകൊണ്ട് അങ്ങനെ പറയാം അത്രയേ ഉള്ളൂ ഇനിയെങ്കിലും എന്താ പറയുക ആ ഒരു വർഗീയത ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ ഭരിക്കുക ബി ജെ പി സർക്കാരിൻ്റെ ഇത്രയും നമ്മൾ മുമ്പേ കണ്ടതാണ് 5 വർഷവും എന്നാൽ അവിടുത്തെ ജനങ്ങൾക്കൊന്നും മനസ്സിലായെന്ന് തോന്നുന്നു കേരളത്തിൽ നല്ല അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണം കിട്ടി പക്ഷേ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ വിചാരിച്ച പോലുള്ള റിസൾട്ട് വന്നിട്ടില്ല വീണ്ടും ഒരു ഇത് കഴിഞ്ഞ പോലെ തന്നെ ഒരു 5 വർഷം ഇനിയും ഉണ്ടാന്ന് വിചാരിക്കുന്നുണ്ട് എന്ത് പറയാൻ കോൺഗ്രസിൻ്റെ കൊള്ളില്ലായ്മയല്ലേ ശരിക്കും നമ്മളെ കേരളക്കാർ ബുദ്ധിപൂർവ്വം വോട്ട് ചെയ്തു ബാക്കിയുള്ളിടത്തൊക്കെ ഇങ്ങനെ സമുദായത്തിന് യു പിയിൽ കൊന്നെടുക്കുന്നു എന്ന് പറയുന്നു എന്നിട്ട് അവിടെ ഫുള്ള് പറത്തിട്ട് താത്താമാരും കാക്കാമാരും ഇന്നലെ റാലിയൊക്കെ കുറേ വീഡിയോസൊക്കെ പുറത്തു വന്നില്ലേ അതൊക്കെ ഓരോരുത്തരുടെ രാഷ്ട്രീയമാണ് എന്തായാലും ഒരടിപൊളി ഭരണം ഉണ്ടാവട്ടെ എന്നാണ് ഒന്നും പറയാനില്ല അത് അവിടെ അവിടെ മുഖ്യമായിട്ടും അതെന്ന് പറഞ്ഞാൽ അവിടെ മോഡി ഭരണത്തിൻ്റെ ഒരു ഇതാണ് തരംഗമാണ് കാണിക്കുന്നത് യു പിയിൽ ഫുൾ സീറ്റ് അവർക്കാണ് മോഡിക്കാണ് അപ്പോൾ അവരെ കയ്യൂക്ക് അവിടെ കാണിക്കും എന്തായാലും ഇല്ല നമുക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല കേരളത്തിൽ വലിയൊരു പ്രശ്നമൊന്നും നമുക്ക് തോന്നില്ല പുറത്ത് ഉത്തരേന്ത്യയിലേക്ക് നോക്കിയാണ് ഈ പശുവിൻ്റെ പ്രശ്നം പറയുന്നത് നമ്മളിവിടെ ഇപ്പം എന്താ പറയുക പശുവിനെ കൊല്ലുന്നത് നമ്മളിപ്പം ബീഫ് എന്ന് പറഞ്ഞ് കഴിക്കുന്നത് എന്താ പറയുക ഒറിജിനൽ പോത്താണ് പിന്നെ മൂരിയാണ് പശു ഒന്നും ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് നമ്മളൊരു വിശ്വാസം കേരളത്തിലൊന്നുമില്ല ഉത്തരേന്ത്യയിൽ എന്താണെന്നുള്ളത് എന്താണ് സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് തന്നെ ശരിക്കും അറിയില്ല പശുവാണോ പിന്നെ അതാ പോത്താണോ അറക്കുന്നത് ഈ പോത്തിനെ അറുത്തിട്ട് പശു എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നുള്ളതൊന്നും ഭക്ഷണ സ്വാതന്ത്ര്യം ഓരോരുത്തരെ ഓരോ വ്യക്തികൾക്കുള്ള നമ്മളിപ്പം എന്താ പറയുക ഒരു മുസ്ലിം വിഭാഗങ്ങൾ പന്നി കൂട്ടില്ല ഹിന്ദുസ് പശുവിനെ കൂട്ടില്ല അതൊക്കെ ഓരോരുത്തരെ വ്യക്തി സ്വാതന്ത്ര്യമാണ് അതിലേക്കൊന്നും നമുക്ക് കൈകടത്താൻ താല്പര്യമില്ല ഓ തോ ഉസ്കാ മർജി ക്യാ കർത്ത മലം നീ ഇസ് ദേശം ക്യാ ഹുവാ ഹാ മലം നീ ലേക്കിൻ അഭി ഐസ നീ ഹോണാ ചാഹിയേ ഹർ ആദ്മി ഏക ഹേ ഇധർ ബി ജെ പി കോ സി പി എം ഇധർ കോയി ഏക कोई जैसा मिल मिल जुल के काम करेगा ऐसे होगा तो बहुत प्रॉब्लम हो जाएगा बाद में अभी क्या होता है देश में मालूम नहीं है संभव नमक प्रत्येक पार्टी पक्षे बी जे पी और हिंदु मत मैं नमुक तौंदे अब एल मतोड़ कूड़ीवर और ना ना और मैं या हिंदु अब हिंदु मतम पशे अगर तौंदी अब एलिए वन क അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല മാതിരി തോന്നിയിട്ടുണ്ട് അത് ശരിയായ നിലപാടല്ലോ
അങ്ങനെ ബീഫിൻ്റെ പേരിലും ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളിലൊന്നും ഇങ്ങനെ ഇടപെടുന്നത് ശരിയല്ല. മോശമല്ലേ, അതൊക്കെ മോശമല്ലേ. കഴിക്കണവർ കഴിക്കട്ടെ, നമ്മൾ എന്താ കാര്യം എന്താ വെച്ചാൽ ബി ജെ പി അല്ലേ, ആരായാലും ശരി, നമുക്ക് എന്താ കാര്യം എന്ന് വെച്ചാൽ ഭരണം നന്നായിരിക്കണം, അല്ലാണ്ട് വേറെ ഒന്നും പറയല്ല. ബീഫ് കഴിക്കണതാണോ അതാണോന്നല്ല നമ്മുടെ വിഷയം, കഴിക്കണവർ കഴിക്കട്ടെ, ഭരണം നന്നായിരിക്കണം, അതാണ് നമ്മളെ ഏറ്റവും വലിയ വിഷയം. ഇതൊക്കെ ഇനി മുന്നേ സംഭവിച്ചതല്ലേ, ഇനി ഇതിലും കൂടുതൽ സംഭവിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബീഫ് കഴിക്കുക എന്നുള്ളത് അവനവൻ്റെ താല്പര്യമാണ്, എന്ത് കഴിക്കുന്നത് അവനവൻ്റെ അവനാണ് എന്ത് കഴിക്കുന്നത് അവൻ തീരുമാനിക്കണം, അതിന് വേറെ ആൾക്കാർ ഇടപെടാനുള്ള അവകാശമില്ല, അതൊക്കെ പറയാനുള്ളത്. അപ്പോൾ അതിൻ്റെ പേരിൽ തല്ലിക്കൊല്ല എന്നുള്ളത് ഭയങ്കര തെറ്റായുള്ളൊരു കാര്യമാണ്, അതൊന്നും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ബി ജെ പി സർക്കാരിനോട് പറയാനുള്ളത്, മൂപ്പരിക്ക് സ്വന്തമായ നയമെടുക്കാനുള്ള അവകാശമാണ് ഇപ്പോൾ മൂപ്പരിക്ക് വന്നിരിക്കുന്നത്. മൂപ്പര് ഇന്ത്യ എന്ത് ചെയ്യുന്നുള്ളത് നമ്മുടെ കൈകളിലല്ല, മൂപ്പരുടെ കൈകളിലാണ്. നമ്മൾ വിശ്വസിക്കുന്നത് ജനാധിപത്യമായ തീരുമാനങ്ങൾ മൂപ്പര് മുന്നോട്ട് വെക്കണമെന്നാണ്. മൂപ്പരത് വെക്കില്ല എന്നാണ് എൻ്റെ മനസ്സറിയുന്നത്. ഭരണം ഇപ്പോൾ മാറിയിട്ടില്ല, ഇപ്രാവശ്യം വീണ്ടും ബി ജെ പി കയ്യിൽ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ വികസനമൊന്നും ഇല്ലാത്ത നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ഒരു വികസനം ചെയ്യാത്ത രീതിയിൽ ആവരുതെന്നൊരു അഭിപ്രായമുണ്ട്. അതേപോലെ തന്നെ വർഗീയത ഇനിയും വീണ്ടും വർഗീയതയുടെ പേരിൽ, അതേപോലെ തന്നെ ബീഫ് കഴിക്കാനുള്ള അവകാശം, അതേപോലെയുള്ള മറ്റുള്ള മൗലിക അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ഭരണം ഉണ്ടാവരുത് എന്നുള്ളൊരു അഭ്യർത്ഥന ഉണ്ട് ബി ജെ പി സർക്കാരിനോട്. പിന്നെ അതുപോലെ തന്നെ കേരളത്തിൽ നമ്മുടെ പിണറായി വിജയൻ്റെ ഭരണം കണ്ടുപിടിക്കാനുള്ളൊരു എന്താ പറയുക ഒരു അഭിപ്രായം കൂടി ഞങ്ങൾക്ക് പറയാനുണ്ട്. ഇനി പോയിട്ട് ഇനിയും കുറേ കെട്ടിയിട്ട് അടിക്കൂ, അതൊക്കെ തന്നെ ഇനിയും കൂടുതലായിട്ടുണ്ട് പോകുന്നത്. എന്നെ അതിനുള്ള ജനങ്ങൾ വോട്ട് ചെയ്ത് ഇതാക്കിയത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എങ്ങനെ ആയാലും ഇനി വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ എന്താ സംഭവിക്കുക ആർക്കും വരാൻ പറ്റില്ല. അതിലും എന്തെങ്കിലും മാറ്റം വരണം, എന്തായാലും എല്ലാവർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം, എന്തായാലും അത്രേ പറയുള്ളൂ. അറിയാം, ഇത് വളരെ ആർക്കും അപ്രീഷിയേറ്റ് ചെയ്യാൻ വയ്യാത്ത ഒരു കാര്യമാണ്. ദയനീയമായ ഒരു അവസ്ഥയിലേക്ക് ഗവൺമെൻറ് ആളുകളെ കൊണ്ടുപോവുകയാണ്. ഇത് ഈ തീരുമാനങ്ങൾ മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പിന്നെ ജനങ്ങൾ ഭൂരിപക്ഷം കിട്ടിയെന്ന് ചോദിച്ചുകൊണ്ട് എന്തും ചെയ്യാനുള്ള ഒരു ബ്ലാങ്കറ്റ് സാങ്ഷൻ ആരും ഒടുക്കി കൊടുത്തിട്ടില്ല. ഇതെല്ലാം മനുഷ്യൻ്റെ ഫീലിങ്സ് അനുസരിച്ച് വേണം ഒരു ഗവൺമെൻറ് പ്രവർത്തിക്കാൻ. അത് ഞാൻ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്നു. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഉടനെ തന്നെ നിർത്തിവെക്കണം, ഗവൺമെൻറ് ഇടപെടണം, ഗിൽട്ടികളെ ശിക്ഷിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ലുക്ക് അറ്റ് ദി ഹ്യൂമൻ റൈറ്റ്സ്, യു ലുക്ക് അറ്റ് ദി വേൾഡ്, വാട്ട് ദേ വാണ്ട് ദേ ക്യാൻ ഈറ്റ്. വൈറ്റ് എന്തുകൊണ്ട് ഇന്ത്യക്ക് മാത്രം ഈ ഒരു റെസ്ട്രിക്ഷൻ വരുന്നു? ലോകത്തുള്ള ആർക്ക് എന്തും ഭക്ഷിക്കാം, എന്തുകൊണ്ട് ഇന്ത്യക്ക് മാത്രം ഈ ഒരു നിയമം? ആരെന്തുകൊണ്ട് ലോക നേതാക്കൾ ഇത് കണ്ടപൻ ചെയ്യുന്നില്ല? അത് നമുക്കൊരു ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ആദ്യം അറിയുന്ന കാര്യങ്ങളല്ലേ ഇത്. നമ്മുടെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു മുമ്പ് ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആൾ, നരേന്ദ്ര ദാമോദർ റാവു ഇല്ലയോ, അയാൾ തന്നെയാണ് അടുത്ത ഈ 30-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. ആ സത്യപ്രതിജ്ഞയിൽ കൂടെ തന്നെ നമുക്ക് അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ബീഫ് വെച്ചതിൻ്റെ പേരിൽ കെട്ടിയിട്ട് മദ്യിക്കുകയും പിടിക്കുകയും ചെയ്യുന്നു. ഇത് കേരളത്തിൽ എത്രയോ കാലഘട്ടമായിട്ട് നമ്മുടെ സി പി എം എന്ന് പറയുന്ന ഞാൻ വിശ്വസിക്കുന്ന പാർട്ടി എത്രയോ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ചെയ്ത് തെറ്റ് ശരിയായില്ല, അത് തെറ്റാണ്. പക്ഷേ നമ്മൾ ബി ജെ പി വന്നത് ഇപ്പോൾ ഇത്രയും പേഴ്സണേജ് മാറ്റി അത്രയും ജനങ്ങൾ വിലത്തിക്കൊണ്ടല്ലേ. പുള്ളി അതേ ശൈലി കണ്ടിട്ട് ജനങ്ങൾ 5 വർഷം പുള്ളിനെ നോക്കി കണ്ട് നിരീക്ഷിച്ചിട്ടാവല്ലോ ഇപ്പോൾ വിലയിരുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ നല്ലതിനാവും, നല്ലൊരു മൂവ്മെൻ്റ് ആവും. അത് പിന്നെ ഗവൺമെൻറ് ആസ് എ പ്രൈം മിനിസ്റ്റർ, അത് പിന്നെ നമ്മൾ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും ഒരേപോലെ ഈക്വാലിറ്റി എന്തിരിക്കുന്നത്, ഇപ്പോൾ ആരായാലും പെണ്ണായാലും ആണായാലും. അപ്പോൾ ആ ഈക്വാലിറ്റി നമ്മളെന്തായാലും ആ രീതിയിൽ കൺട്രോൾ ചെയ്യണം. വളരെ മോശം അഭിപ്രായമാണല്ലോ. ഭരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഈ ഒരു ബി ജെ പി പാർട്ടി എന്നല്ല, അത് അവർ ഭരണത്തിൽ വരാൻ വേണ്ടിയിട്ട് അവരുപയോഗിച്ച വഴികളിലാണ് ചിലപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടാവാനുള്ള കാരണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അസഹിഷ്ണുത ഉണ്ടായിരിക്കാം. അതുകൊണ്ട് അതിന് എനിക്ക് വലിയ നല്ലൊരു അഭിപ്രായം ഒന്നും അല്ലുള്ളത്. നമുക്കൊന്നും അത് എന്താണെന്ന് വെച്ചാൽ അത് സരിക്കെ ചെയ്യാൻ പാടില്ലേനതിൻ്റെ കേരളത്തിൽ സംസ്കാരം ഉള്ളത് കൊണ്ട് കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം നടക്കില്ലേനതിൻ്റെ അങ്ങനെ ബീഫ് തിന്നതിൻ്റെ പേരിൽ അത് ആൾ ഇങ്ങനെ ഒരു കൊളവാൻ ചെയ്യുന്നത് വളരെ ദോഷമുള്ള കാര്യങ്ങളാണ്. അത് ഇപ്പോഴത്തെ ബി ജെ പി ഗവൺമെൻറ് പരിഗണിച്ച് നല്ല രീതിയിൽ ഉറപ്പ് വരുത്തണം. അത് എല്ലാവരും നല്ല ഐക്യത്തോടെ എല്ലാം ഉറപ്പോടെ ഐക്യത്തിൽ നിൽക്കണം. അതാണ് വേണ്ടത് ബി ജെ പി സർക്കാർ ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് അതാണ് ചെയ്യേണ്ടത്. ജനങ്ങളിലാണ് തിരഞ്ഞെടുത്തത്, അത് ജനങ്ങൾ തിരഞ്ഞെടുത്തത് കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടത് ഉപകാരം എന്തൊക്കെ വേണ്ടത് അതൊക്കെ ചെയ്യേണ്ടതാണ് അതിൻ്റെ കാര്യം. അതാണ് ഞാൻ പറയാനുള്ളത്. ഈ ഇത്തരം സംഭവങ്ങളെ ഇനി ഉണ്ടാവുള്ളൂ രാജ്യത്തുടനീളം. അത്തരത്തിലുള്ളൊരു സർക്കാരാണ് അധികാരത്തിലിരിക്കുന്നത്, വർഗീയത ഈ ഇന്ത്യയിൽ ഒട്ടൊക്കെ നടമാടുന്നതിൻ്റെ സൂചനയാണ്. മർദ്ദിക്കണതിനെ എതിരാണ്, അത് തെറ്റാണ്. പക്ഷേ അതിനെപ്പറ്റി അഭിപ്രായം പറയാനൊന്നുമില്ല. വളരെ അതിക്രമമാണ്. എങ്ങനെ ശരിയാവും? ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരാൾക്ക് ഇഷ്ടമുള്ള കഴിക്കാനുള്ള അവകാശമില്ലേ? അത് തെറ്റാണ്, മദ്യപ്പായിച്ചില്ല, അത് തെറ്റായിട്ടാണ് കാണുന്നത്. ചെയ്യാൻ പാടില്ലല്ലോ.
ഭരണം ഈ തുടങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ളത് നല്ലതാണോ? അല്ല, തീർച്ചയായിട്ടല്ല, നല്ലതല്ല. അവൻ ഭരണം തുടങ്ങിയാൽ എന്താക്കി സ്ഥിതി? അതിന് ശിക്ഷ അവർക്ക് കൊടുത്തിട്ടില്ലേ? ഇപ്പോൾ ചില ആളുകൾ തെറ്റ് ചെയ്യുന്നതിൽ ഒരു മൊത്തം ഒരു ഗവൺമെൻറ്റിനെ നമ്മൾ കുറ്റപ്പെടുത്തുന്നതിൽ ഒരു ശരിയുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ അതിനുള്ള ആക്ഷൻ അവരെടുത്തു. പിന്നെ സ്വാഭാവികമായിട്ടും ആ രാജ്യത്ത് ബീഫ് നിരോധിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ എല്ലാ ജനങ്ങളെതിരാണെങ്കിൽ ആ കഴിക്കുന്ന ആളൊന്ന് മറച്ചു വെച്ച് കഴിക്കുക, പരസ്യമായിട്ട് കഴിക്കാൻ നിൽക്കേണ്ട, പ്രശ്നങ്ങളില്ല. ബീഫ് മറച്ച് ഇന്ത്യയിൽ എവിടെയും ബീഫ് ബാൻ ചെയ്തിട്ടില്ല, അത് താങ്കൾക്ക് എന്താ പറയുക? അതുണ്ട്, പക്ഷേ അവിടെ മെജോറിറ്റി ആളുകളുണ്ടല്ലോ, അതിനെ എതിർക്കുന്ന ആൾ. എങ്ങനെ മെജോറിറ്റി ആളുകൾ വെച്ചിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം കയറി കയറാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല? ഒരു 100 ആളുകളെ അടിക്കാൻ വരികയാണ്, നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, നിങ്ങൾ എന്ത് ചെയ്യും? ഓടി രക്ഷപ്പെടും അല്ലേ? അതല്ലേ ചെയ്യുള്ളൂ. നിങ്ങൾ എതിർക്കോ? എതിർക്കാൻ നിങ്ങൾ പിടിച്ചാ ചെയ്യുന്നത്? ഈ 100 ആളുകൾക്ക് എതിർക്കാൻ പറ്റില്ല, അതിനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കില്ല. അല്ലെങ്കിൽ കപ്പാസിറ്റി ആയിട്ട് പോയി എതിർക്കുക, അല്ലെങ്കിൽ പിന്നോട്ട് പിന്തിരിഞ്ഞ് ഓടുക. അതെങ്ങനെ ജീവിക്കുക? അതെങ്ങനെ ജീവിക്കാൻ പറ്റും? ഒരാളെ പേടിച്ചിട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും? അത് പേടിക്കുന്നതല്ല, പേടിക്കുന്നതല്ല, അത് അവനവന് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പോംവഴി എന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഗവൺമെൻറ്റിൻ്റെ വീഴ്ചയല്ലേ? അത് ഗവൺമെൻറ്റിൻ്റെ വീഴ്ച കുറച്ചുണ്ട്, പക്ഷേ ഗവൺമെൻറ് ആക്ഷൻ എടുക്കുന്നുമുണ്ട്. മൊത്തമായിട്ട് വീഴ്ച പറയാൻ പറ്റില്ല, ഗവൺമെൻറ് എടുക്കുന്നുമുണ്ട് ആക്ഷൻ, മൊത്തമായിട്ട് ഗവൺമെൻറ്റിന് പറയാൻ പറ്റില്ല. ഇത് ചെയ്യുന്ന ആളുകളുമുണ്ട്, ശ്രദ്ധിക്കണം. ആ നാട്ടിൽ അത് നിരോധിച്ചതാണ്, ഒരുപാട് ആളുകളുണ്ട് ഇതിനെ എതിർക്കുന്നത്. എവിടെയും നിരോധിച്ചിട്ടില്ല, എവിടെയും നിരോധിച്ചിട്ടില്ല. ഓക്കെ, അവിടുത്തെ ജനങ്ങൾ അത് ഇഷ്ടപ്പെടുന്നില്ല, ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല, കുറച്ച് ആളുകൾ ഇഷ്ടപ്പെടുന്നു. ആ കുറച്ച് ആളുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരു മറവുണ്ടാക്കിയിട്ട് എങ്ങനെയും സഹിക്കുക, എന്നെ കഴിച്ചിട്ട് അത് കഴിക്കുകയും ചെയ്യാം, പ്രശ്നവുമില്ല. ഇത് ഞാൻ കഴിച്ചാൽ പറ്റില്ല, ഞാൻ ഇന്ത്യക്കാരനാണ്, എനിക്ക് കഴിക്കണമെന്ന് പറയുമ്പോൾ മറ്റുള്ള ഇത് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പ്രശ്നമായി. ഇന്ത്യക്കാരനാകുമ്പോൾ കഴിക്കാൻ പറയുന്നല്ലോ, നമുക്ക് സംസാരിക്കാമല്ലോ. കഴിക്കാൻ എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ആ സ്വാതന്ത്ര്യം ഉണ്ട്, പക്ഷേ അത് മറ്റുള്ളവരെ മനസ്സിലാക്കുന്നില്ലല്ലോ. ഈ എതിർക്കാൻ വരുന്ന ആളുകൾക്ക് അതൊന്നും അറിയില്ല, അവർക്ക് എന്തോ തലേ കയറിയിരിക്കുകയാണ്, എന്തോ തലേ കയറിയിട്ട് ആ ആവേശത്തിൽ അവർ വരുന്നത്. അവർക്ക് ഇവിടെ ബീഫ് നിരോധിച്ചിട്ടില്ല, ബീഫ് എല്ലാവർക്കും കഴിക്കാമൊന്നും അവർ അത് പറയുന്നേയില്ല. അവർക്ക് അവിടെ തലേ പോകുന്നേയില്ല. അവർക്ക് ഇവിടെ ഇത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം ഈ ബീഫിൻ്റെ പേരിൽ. അതാണ് അവരും ബീഫ് കഴിക്കുന്നുണ്ട്, ഈ എതിർക്കുന്ന ആളും ബീഫ് കഴിക്കുന്നുണ്ട്, എല്ലാ കാലത്തും കഴിക്കുന്നുണ്ട്, ഈവൻ കേരളത്തിലും കഴിക്കുന്നുണ്ട്, അവിടെയും കഴിക്കുന്നുണ്ട്. അതാണ് എൻ്റെ അഭിപ്രായം.